ഓക്കെ. റൗണ്ടെല്ലാം കഴിഞ്ഞ് പോയില്ലേ? ഇത് വരുന്ന സ്പ്രോക്ലെറ്റ്, ചെയിനും സ്പ്രോക്ലെറ്റും രണ്ടും മാറ്റം കിട്ടുമല്ലോ. ആ, ഒരു ഫുൾ സെറ്റ് അല്ലേ? നമ്മുടെ പേര് അലി. അലി. ആ, അരവഞ്ചാലല്ലേ സ്ഥലം ഇത്? നാടകം ശരിക്കും യു പി. ഇത് കുറേ പഴക്കമുണ്ട് വണ്ടി. ആ, കറക്റ്റാണല്ലോ. ഗ്യാസ് ലൈറ്റിങ്ങെല്ലാം ഉണ്ടോ? ഇല്ലല്ല, ഇവിടെ ഗ്യാസ് ലൈറ്റ് ഇല്ല. എൻ്റെ ഒരു വർഷം സൈലൻസർ പൊട്ടീനി. ചൂരല്ലല്ലേ? ആ, എനിക്ക് ആ മാത്ത് കൊണ്ടുപോയി ചെയ്തു. ഇവിടെ കുറേ കൊള്ളായോ? 5 വർഷം. ഓ, അപ്പോൾ മൊത്തം പരിചയമായില്ലേ സ്ഥലമല്ലോ? ഗോൾഡ് സാധനം. ഗോൾഡ്. ആ, ഗോൾഡാ. ശരി. ചാർജ് കുറവുണ്ട്. പവർ ബാങ്ക് ഉണ്ടോ? ഇല്ല. കുറച്ച് കട്ട് ചെയ്ത് പിടിക്കാം. സാധനം മെയിനായിട്ട്. ഇതിൻ്റെ പേര് സ്പ്രോക്ലെറ്റ്. മറ്റേതോ? അതിൻ്റെ പേര് ഫുൾ ഷർട്ട്. ആ, ഫുൾ ഷർട്ട്. ശരിക്കും കൈ കഴുകണം അല്ലേ? പെട്രോൾ ശരിയാവും. പെട്രോളൊക്കെ ശരിയാവും. എന്നാൽ ഡെയിലി സ്പൂൺ ഉപയോഗിച്ചാൽ നമുക്ക് പറ്റൂലല്ലോ. സ്പൂണൊന്നും ആവശ്യമില്ല.
ഇത്ര വലുതാ ശരി കട്ട് ചെയ്യണം അല്ലേ? വേറെ വണ്ടി ആ ഇപ്പോൾ കറക്റ്റ്. ആ കറക്റ്റായി അല്ലേ? ചെറിയ ടൈറ്റ് ചെയ്യുന്ന സ്ഥലം ഇപ്പോൾ ടൈറ്റ്. ചെറിയ ലൂസാവും, പിന്നെ ടൈറ്റാവും. ടൈറ്റ് ആവുമല്ലോ. ആ ബാക്കോട്ടാക്കി ലൂസ് ആവുമല്ലോ. ഇത് ടൈറ്റാവും, ബാക്കോട്ട് ടൈറ്റാവും. ടൈറ്റ് ആവുക. आगे का। हाँ उसका काम ही कहाँ रहा भैया? और क्या रहा, खेल रहा ये कहाँ? हमारा साथ में ले रहा परिवार। ऐसा कोई खर्चा होगा? गियर में बॉक्स गियर लीवर है। गियर लीवर हाँ गियर में ഫുൾ പോയിന്റ് ഒന്നും ഇല്ല അല്ലേ? ആ പെട്ടെന്ന് മാറ്റേണ്ടി വരും അത്. ഇല്ല